അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ അമ്മാ ബഅദ്. നമ്മുടെ ജീവിതത്തിനിടയിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും സ്വാഭാവികമാണ്. ആ സമയത്ത് നമുക്കുണ്ടാകുന്ന ദേഷ്യങ്ങൾ അത് മറ്റൊരാളുടെ മുമ്പിൽ നമ്മൾ പ്രകടിപ്പിക്കാൻ പാടില്ല. പിണക്കം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ പാടില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ് അൻ നബി ഹുറൈറ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, മുത്തനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തുഫ്തഹു അബ്വാബുൽ ജന്നത്തി യൗമൽ ഇസ്നൈനി വയൗമൽ ഖമീസി, തിങ്കളാഴ്ച ദിവസത്തിലും വ്യാഴാഴ്ച ദിവസങ്ങളിലും പരിശുദ്ധ സ്വർഗീയ ഭവനങ്ങൾ തുറക്കപ്പെടും. ഫയുഗ്ഫറു ലികുല്ലി അബ്ദിൻ ലാ യുശ്രിക്കു ബില്ലാഹി ഷൈഅ, അള്ളാഹുവിനോട് പങ്കുചേർക്കാത്ത, അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ അവിടുന്ന് എതിരിൽ നിൽക്കാത്ത, അള്ളാഹുവിനെ അംഗീകരിക്കുന്ന ഈമാനുള്ള മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു പെറുക്കപ്പെടും. ഇല്ലാ റദ്വൻ കാനത്ത് ബൈനഹു വൈന അഖീഹി ഷഹ്നാഉ, എന്നാൽ ചില ആളുകളെ അള്ളാഹു അവിടെ നിന്ന് മാറ്റി നിർത്തപ്പെടുകയാണ്. കാനത്ത് ബൈനഹു വൈന അഖീഹി ഷഹ്നാഉ, കൂട്ടുകാർക്കിടയിൽ തനിക്കും തൻ്റെ കൂട്ടുകാർക്കുമിടയിൽ വിദ്വേഷങ്ങൾ പിണക്കം ദേഷ്യമുള്ളവരാണെങ്കിൽ അവർക്ക് ഈ പൊറുക്കൽ ലഭിക്കുകയില്ല, പാപമോചനം നൽകപ്പെടുകയില്ല. സയുഖാലു അന്തിറു ഹാലൈനി ഹത്താ യസ്തലിഹ, അവരുടെ പിണക്കം ദേഷ്യം അതിൽ നിന്ന് പിന്മാറുന്നത് വരെ അവർക്ക് പാപമോചനം ലഭിക്കുകയില്ല എന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അള്ളാഹു നല്ല മഹിതമായ സ്വഭാവത്തിൻ്റെ ഉടമകളായി ജീവിച്ച് മരിക്കുന്ന മുത്തഖികളുടെ മരണം നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. ആമീന യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.